ഹേ ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ ഹാംബൂർഗിലുള്ള ഒരു എയർ ബസ്സിൻ്റെ ഒരു ക്യാമ്പസാണിത്. എയർ ബസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഫ്ലൈറ്റുകളെല്ലാം ഉണ്ടാക്കുന്നതാണ് മെയിനായിട്ട് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ വലിയൊരു കോളേജാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇതൊരു വലിയൊരു കോമ്പൗണ്ട് ഫുള്ള് ഇത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് ഫ്ലൈറ്റുകൾ ഇവിടെ കിടക്കുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റഡീസും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാനിത് പുറത്ത് പോയപ്പോൾ ഇവിടെ ഹാംബൂർഗിലുള്ള എയർ ബസ്സിൻ്റെ ഒരു ക്യാമ്പസ് കണ്ടപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ കണ്ട ഇതൊരു വലിയൊരു കപ്പലിൻ്റെ ഒരു ഇതവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതും കൂടി കണ്ടപ്പോൾ ഒരു ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ അതിൻ്റെയും കൂടി ഒരു വീഡിയോ ഇതിൽ കൂടെ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ഷിപ്പ് യാർഡ് ഉണ്ട്, വലിയ ഷിപ്പ് യാർഡ് തന്നെയുണ്ട് ഹാംബൂർഗിൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു കപ്പലിൻ്റെ ഒരു ഇത് അവരോട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയുള്ള നമ്മുടെ വീഡിയോ. ബൈ ബൈ.